ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സിസാസ് ക്രിയേഷൻസ്. അപ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിൽ സേഫാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഹോം റെമഡീസാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇപ്പം ലോകത്ത് എല്ലാവരും കൊറോണയുടെ ഭീതിയിലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ വീട്ടിൽ സേഫായിട്ട് തന്നെ ഇരിക്കുക. അതുപോലെ ആരോഗ്യവകുപ്പിൻ്റെയും അതുപോലെ ഗവൺമെൻറ് പറയുന്ന പോലീസിൻ്റെയൊക്കെ നിർദ്ദേശങ്ങളും അവർ പറയുന്നതെല്ലാം അനുസരിച്ചിട്ട് നമ്മൾ വീട്ടിലിരിക്കുക. അവർ കഷ്ടപ്പെടുന്നത് നമ്മൾക്കും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ നാടിനെ രക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഓരോരുത്തരും അതനുസരിക്കുക. ഇപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ ഒരുപാട് പേര് അങ്ങനെ അത് ലംഘിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാരണം മറ്റുള്ളവർക്കും അസുഖം വരാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സേഫായിട്ട് വീട്ടിലിരിക്കുക തന്നെ വേണം. അപ്പോൾ അതിന് വളരെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം വീട്ടിൽ നിന്ന് പുറത്ത് പോവുക. അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ മാസ്ക് ധരിക്കുക, സാനിറ്റൈസർ കയ്യിൽ കരുതുക. പിന്നെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ കൈയും നല്ലോണം വെള്ളവും സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകുക, എന്നിട്ട് അകത്ത് കയറിയാൽ മതി. മാത്രമല്ല നമ്മൾ കുളിക്കണം കേട്ടോ. പുറത്ത് പോയി വന്നാൽ പെട്ടെന്ന് തന്നെ കുളിക്കുക, ഡ്രസ്സ് അലക്കാനിടുക. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാട് വീഡിയോസും അതുപോലെ ഒരുപാട് വോയിസ് ക്ലിപ്പുകളും ഒക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാവണം. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഹോം റെമഡി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഈ ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇത് കൂടാതെ നമുക്ക് ഇതിലേക്ക് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്രയും സാധനങ്ങൾ ഇല്ലയെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ടും ഇത് ചെയ്യാം കേട്ടോ. പിന്നെ പച്ചമഞ്ഞൾ എപ്പോഴും എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇഞ്ചിയും. പിന്നെ ബാക്കിയെല്ലാം നമ്മളെ കയ്യിൽ എന്തൊക്കെയാണോ ഉള്ളത് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തത് എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ കരിഞ്ജീരകം, പിന്നെ ഒരു 5-6 ഗ്രാമ്പൂ, പിന്നെ 2 വലിയ കഷ്ണം പച്ചമഞ്ഞളാണ്. അപ്പോൾ പച്ചമഞ്ഞൾ എന്തായാലും എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ്. അത് കുരുമുളക് പൊടിക്കാത്തതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു വലിയ കഷ്ണം പട്ട, 4-5 ചുവന്നുള്ളി, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചിയും കുരുമുളകൊക്കെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു 1/2 ടീസ്പൂൺ പച്ചമല്ലി, 2 വെളുത്തുള്ളിയുടെ അല്ലി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് കൂടാതെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സാധനം കൂടി വേണമെങ്കിൽ നമുക്ക് ഇതിലൊക്കെ ആഡ് ചെയ്യാം. അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതെന്താണെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ എരിവ് നമുക്ക് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത്, ഇപ്പോൾ ഞാൻ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് എരിവ് കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് ചതച്ചെടുത്തിട്ട് ഒരുപാടങ്ങ് പേസ്റ്റ് ആവണമെന്നില്ല. നമുക്കൊന്ന് ചതച്ചെടുത്ത് അത് തിളക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറും അതിൻ്റെ ഗുണങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്ക് പിടിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ സ്ഥിരം ഈ ഒരു മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു കലമാണ്. അതുകൊണ്ട് അതിൻ്റെ കളറ് മഞ്ഞൾ ഇങ്ങനെ തിളപ്പിച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ നിറം അങ്ങനെ ആയിട്ടുള്ളത്. അപ്പം ഇതിന് ഞാൻ ഇതിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും ഒരു പച്ചമഞ്ഞളും ഇഞ്ചിയും അതുപോലെ ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് മാത്രം തിളപ്പിച്ചിട്ടും ഇത് കൊടുക്കാറുണ്ട്. കുട്ടികൾക്കും നമ്മൾ മുതിർന്നവർക്കും എല്ലാവർക്കും പറ്റും. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ 4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. 4-5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ചാൽ ഒരു 1/2 കപ്പ് 1 കപ്പോളം വെള്ളം വറ്റുന്നത് വരെ നമ്മൾ തിളപ്പിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എല്ലാ സാധനങ്ങളും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അതിൽ നമുക്ക് ഏതാണോ കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ അത് അങ്ങനെ കുട്ടിയിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിക്കുമ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. അത് തിളച്ചിട്ട് പുറത്തേക്ക് തൂവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൗവിലും ഒക്കെ ആ ഒരു മഞ്ഞളിൻ്റെ കളറ് പിടിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പോൾ ഇത് കുറേ സമയം തിളച്ചൊരു 10 മിനിറ്റോളം ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്നപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വെള്ളം വറ്റി അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുടിക്കാനുള്ളൊരു പാകമാവുന്നത് വരെ ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ ചൂടോടെ തന്നെ നമ്മൾ കുടിക്കണം. അപ്പോൾ ഒരു ചെറിയ ചൂടോടെ കേട്ടോ, ഒരുപാട് ചൂടോടെ അല്ല, ചെറിയൊരു ചൂടോടെ കുടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ധരിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് ഒന്നും കൂടെ നമുക്ക് തിളപ്പിച്ച് വറ്റിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അധികം കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ നന്നായിട്ടൊന്ന് വറ്റിക്കഴിഞ്ഞാൽ ചെറിയ എന്താ പറയുക കുറച്ച് ക്വാണ്ടിറ്റിയിൽ കൊടുത്താൽ മതിയാകും. ഇനിയിപ്പോൾ ആ ഒരു ചൂടോടെ തന്നെ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീര് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ചുമ, ജലദോഷം, കഫക്കെട്ട്
ഇതിനെല്ലാത്തിനും ഭയങ്കരമായിട്ട് പരിഹാരം കാണുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കുട്ടികൾക്കൊക്കെ കൊടുത്ത് നോക്കിയിട്ട് എനിക്ക് നല്ലതാണെന്ന് തോന്നുന്നതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇതുപോലെ കുറച്ച് തേനോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കൊടുക്കുക. പഞ്ചസാര ചേർക്കാതിരിക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ തേനൊക്കെ ചേർത്ത് മിക്സ് ചെയ്തു. ഇനി ഇത് നമുക്ക് കഴിക്കാം. അപ്പോൾ അതൊന്ന് റെഡിയായി. പിന്നെ അടുത്തൊരു ഹോം റെമഡി എന്ന് പറയുന്നത് ഇതാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതും തേനിൽ തന്നെയാണ് എടുക്കുന്നത്. ഒരു സ്പൂണിലേക്ക് കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാനിതിൽ ചേർത്തിട്ടുള്ളത് മറ്റൊരു സാധനം കരിഞ്ജീരകമാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ അങ്ങനെ ചേർക്കുകയാണ്. ഇങ്ങനെ കഴിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക, എന്നിട്ടിത് കഴിക്കുക. അപ്പോൾ തേനിൻ്റെ കൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളവും കൂടെ കുടിച്ചിട്ട് അത് പെട്ടെന്ന് അങ്ങ് ഇറക്കി കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ പാലാണ്. പാല് കൊടുക്കുന്ന കുട്ടികളാണെങ്കിൽ പശുവിൻ പാലൊക്കെ തിളപ്പിക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ പച്ചമഞ്ഞളോ ഒന്ന് ചതച്ചിട്ടിട്ട് തിളപ്പിച്ചിട്ട് കൊടുക്കുക. അതും ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള നല്ലൊരു മാർഗ്ഗമാണ് അതും. അതുപോലെ ഈ മഞ്ഞളൊക്കെ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് കഴിയുന്ന മറ്റൊരു കാര്യം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. വീട്ടിൽ തന്നെ ഇരിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹകരിക്കുക. മറ്റുള്ളവർക്കും നമ്മൾക്കും വരാതെ സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.